എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ ബിസിനസ് സ്റ്റഡീസിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ ഭാഗം നേച്ചർ ആൻഡ് കോൺസെപ്റ്റ് ഓഫ് ബിസിനസ്. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലാത്തതാണ്, പുതുതായിട്ട് കൂട്ടിച്ചേർത്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നേച്ചർ ആൻഡ് കോൺസെപ്റ്റ് ഓഫ് ബിസിനസ് ഈ പാഠഭാഗം മുതൽ നമ്മുടെ SCERT ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ടെക്സ്റ്റ് ബുക്ക്. നമുക്ക് നോക്കാം. മനുഷ്യർ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യരാരും വെറുതെ ഇരിക്കുന്നവരല്ല, അവർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഹ്യൂമൻ ആക്ടിവിറ്റീസ്, ഇതിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹ്യൂമൻ ആക്ടിവിറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു ഗ്രൂപ്പ്സ്, ടു കാറ്റഗറീസ്. ഇറ്റ് ഈസ് economic activities and non-economic activities. Economic activities and non-economic activities. സാമ്പത്തിക പ്രവർത്തനങ്ങളും സാമ്പത്തികേതര പ്രവർത്തനങ്ങളും എന്ന് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്താണ് സാമ്പത്തിക പ്രവർത്തനം എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ധനസമ്പാദനം ലക്ഷ്യം വെച്ചുകൊണ്ട് മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറയുക. ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി ധനസമ്പാദനം, പണം സമ്പാദിക്കുന്നത് എന്തിനാണ്? പണം നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ പണം വേണം. അപ്പോൾ പണം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറയാം. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പണത്തിന് തുല്യമായ മറ്റെന്തെങ്കിലും വസ്തുക്കളോ സമ്പാദിക്കുക എന്നുള്ളതാണ്. പണം തന്നെ വേണമെന്നില്ല, ശരിക്കും നമുക്ക് വേണ്ടത് മറ്റ് സാധനങ്ങളും സേവനങ്ങളും ഒക്കെയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ പണം വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ധനസമ്പാദനം എന്നുള്ള ലക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. മനുഷ്യർ നടത്തുന്ന ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും ഇക്കണോമിക് ആക്ടിവിറ്റീസ് ആണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അത് ധനസമ്പാദനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതായിരിക്കും. ഇനി രണ്ടാമത്തെ വിഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ്, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ. പണം ലക്ഷ്യം വയ്ക്കാതെയുള്ള നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഉദ്ദേശം നമുക്ക് നോക്കാം. ആക്ടിവിറ്റീസ് അണ്ടർടേക്കൺ ഔട്ട് ഓഫ് ലവ്. നമുക്ക് മറ്റൊരാളോട് തോന്നുന്ന ഇഷ്ടം, സഹതാപം അല്ലെങ്കിൽ ദേശസ്നേഹം, സെൻറ്റിമെൻറ്റ്സ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഇവിടെ പണം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യമേ ഇല്ല. പകരം നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ്. അപ്പോൾ എന്താണ് ലക്ഷ്യം? സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷൻ ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ധനസമ്പാദനം എന്നുള്ള ലക്ഷ്യമില്ല എങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ് എന്നാണ് വിളിക്കുക. ഇനി എക്കണോമിക് ആക്ടിവിറ്റീസിൽ തന്നെ നമുക്ക് നോക്കാം. മനുഷ്യർ ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനം മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: പ്രൊഫഷൻ, എംപ്ലോയ്മെൻറ്റ് ആൻഡ് ബിസിനസ്. അപ്പോൾ ഈ നോൺ ഇക്കണോമിക് ആക്ടിവിറ്റീസ് നമ്മുടെ ഒരു പഠന വിഷയമല്ല, നമുക്കതിനെ പറ്റി പഠിക്കാനില്ല. ചാരിറ്റി പ്രവർത്തനങ്ങളെ പറ്റിയൊന്നും നമുക്ക് പഠിക്കാനില്ല. നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇക്കണോമിക് ആക്ടിവിറ്റീസിനെ പറ്റിയാണ്. അപ്പോൾ ഇക്കണോമിക് ആക്ടിവിറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻ പ്രൊഫഷൻ, എംപ്ലോയ്മെൻറ്റ് ആൻഡ് ബിസിനസ്. എന്താണ് പ്രൊഫഷൻ? നമുക്ക് പരിശോധിച്ച് നോക്കാം. ഹയർ ലെവൽ ഒക്കുപ്പേഷൻ, ഉയർന്ന തലത്തിലുള്ള തൊഴിൽ. അത്തരം തൊഴിൽ സാധാരണ നമുക്ക് പോയിട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇറ്റ് റിക്വയർസ് സ്പെഷ്യലൈസ്ഡ് നോളജ്. ആ മേഖലയിൽ നമുക്ക് നല്ല വൈദഗ്ധ്യമുള്ള അറിവ് ആവശ്യമുണ്ട്, സ്കിൽ ആവശ്യമുണ്ട്. ആ അറിവ് നമുക്ക് പ്രായോഗികമായിട്ട് ഉപയോഗിക്കാനുള്ള കഴിവ്, അതിനെയാണ് നമ്മൾ സ്കിൽ, നൈപുണ്യം എന്നൊക്കെ പറയും. സ്കില്ല്, നമുക്കുടെ അറിവ് അപ്ലൈ ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ സ്കിൽ എന്ന് പറയുന്നത്. പരിശീലനം ആവശ്യമുണ്ട്. ഒറ്റയടിക്ക് നമുക്ക് ഈ പ്രൊഫഷനിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ പരിശീലനത്തിലൂടെ നേടിയെടുത്ത സ്കിൽ, സ്പെഷ്യലൈസ്ഡ് നോളജ്, ഇതൊക്കെ ആവശ്യമുള്ള ഒരു ഹയർ ലെവൽ ഒക്കുപ്പേഷനെയാണ് നമ്മൾ പ്രൊഫഷൻ എന്ന് വിളിക്കുന്നത്. ഡോക്ടേഴ്സ് ആർ ഇൻ മെഡിക്കൽ പ്രൊഫഷൻ, ലോയേഴ്സ് ആർ ഇൻ ലീഗൽ പ്രൊഫഷൻ. ഇതൊക്കെ പ്രൊഫഷൻസാണ്. അപ്പോൾ എന്താണ് പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഹയർ ലെവൽ ഒക്കുപ്പേഷനാണ്. അപ്പോൾ അത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല. അതിന് വലിയ രീതിയിലുള്ള ക്വാളിഫിക്കേഷൻസ് വേണം, സ്കില്ല് വേണം, ട്രെയിനിങ് വേണം, പരിചയ സമ്പത്ത് വേണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രൊഫഷണൽ ആകാൻ വേണ്ടി സാധിക്കും. എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് മറ്റൊരു ഇക്കണോമിക് ആക്ടിവിറ്റിയാണ്. ഇവിടെ ഒരാൾ മറ്റൊരാളുടെ കീഴിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. അയാൾ പറയുന്നത് പോലെ. അപ്പോൾ തൊഴിൽ നൽകുന്നയാളെ നമ്മൾ എംപ്ലോയർ എന്ന് വിളിക്കും.
തൊഴിൽ ചെയ്യുന്ന എംപ്ലോയ്മെൻറ്റ് ചെയ്യുന്ന ആൾ നമ്മൾ എംപ്ലോയി എന്ന് വിളിക്കും. അപ്പോൾ എംപ്ലോയറും എംപ്ലോയിയും തമ്മിലൊരു അഗ്രിമെൻ്റ് ഉണ്ടാകും. അതനുസരിച്ചിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് എംപ്ലോയിയുടെ കർത്തവ്യം. അപ്പോൾ ഇതിന് പകരമായിട്ട് പ്രതിഫലമായിട്ട് ശമ്പളം, സാലറി അല്ലെങ്കിൽ വേജസ് ലഭിക്കും. ക്ലർക്കുമാർ, അക്കൗണ്ടൻറ്റുമാർ, മാനേജർമാരൊക്കെ എംപ്ലോയ്മെൻറ്റിലാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ വിഭാഗം ഇക്കണോമിക് ആക്ടിവിറ്റിയാണ് ബിസിനസ്. ബിസിനസ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്ക് ജീവിക്കാൻ നിരവധി സേവനങ്ങളും സാധനങ്ങളും ആവശ്യമുണ്ട്. ഗുഡ്സ് ആൻഡ് സർവീസസ് എന്ന് പറയും. അപ്പോൾ ഇത് സമാഹരിച്ച് പർച്ചേസ് ചെയ്ത് വാങ്ങി അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ച് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ ഏറ്റവും ചുരുങ്ങിയ ഒരു ആശയത്തിൽ ബിസിനസ് എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്നത് പ്രോഫിറ്റാണ്, ലാഭമാണ് ലക്ഷ്യം വെക്കുന്നത്. ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഒന്നുകിൽ വാങ്ങിക്കും അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് ആവശ്യക്കാർക്ക് വിൽക്കും. ഈ പ്രവർത്തനത്തെയാണ് നമ്മൾ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ എക്കണോമിക് ആക്ടിവിറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു പ്രൊഫഷൻ, എംപ്ലോയ്മെൻറ്റ് ആൻഡ് ബിസിനസ്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ ഇതുവരെ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഹ്യൂമൻ ആക്ടിവിറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻ ടു ഇക്കണോമിക് ആക്ടിവിറ്റീസ് ആൻഡ് നോൺ economic activities. Economic activities are undertaken for earning money or money's worth. Non-economic activities are undertaken for psychological satisfaction or mental satisfaction. Economic activities are further classified into profession, employment and business. Okay, thank you.